നമുക്ക് ഇന്ന് സദ്യ സ്റ്റൈൽ കൂട്ടുകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പാന് ഒന്ന് അടുപ്പൊന്ന് കച്ചതിന് ശേഷം ഇതിലേക്ക് ഫസ്റ്റിലേ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചേനയും ഏത്തക്കായും കടലയും വെച്ചാണ് നമ്മൾ ഈ കൂട്ടുകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമുക്ക് ചേന വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചേന എടുത്തിട്ടുണ്ട്. ചേന എടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നമ്മുടെ ചേനയൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. നമുക്ക് ഇത് മുങ്ങിക്കിടക്കുന്ന പോലെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഈ ചേന ഇച്ചിരി വേവുള്ള ചേന ആയതുകൊണ്ട് തന്നെ ഇത് വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ഈ ചേനയൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മളിവിടെ ചേന ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിലോട്ട് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. കാരണം ഇതൊരു 3/4% വേവായി കഴിഞ്ഞിട്ടേ ഞാൻ ഇതിലോട്ട് ഏത്തക്കായ ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഏത്തക്ക ചേർത്ത് കൊടുക്കാം. ആ ടൈം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കി എടുക്കാവേ. അപ്പം ഞാൻ അരപ്പിന് വേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3 സ്പൂണോളം ഉള്ള തേങ്ങാ ചിരകിയതൊന്ന് ഇട്ട് കൊടുക്കുക. 3 സ്പൂണെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇതിലോട്ടൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം, നമ്മൾ തോരനൊക്കെ അരക്കത്തില്ല, ആ ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് മഷി പോലെ അരക്കേണ്ട, എന്നാലും ഒരുമാതിരി നല്ല മീഡിയം സൈസിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാമേ. ഇപ്പോൾ നമ്മുടെ തേങ്ങ കണ്ടോ, ഞാനിവിടെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ഈ രീതിയിലാണ് ഞാൻ തേങ്ങയൊന്ന് അരച്ചെടുത്തിരിക്കുന്നത്. ഒരുപാടങ്ങ് അരഞ്ഞു പോയിട്ടില്ല, എന്നാൽ ഒന്ന് നന്നായിട്ട് അരഞ്ഞിട്ടുമുണ്ട്. ആ ഒരു രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ ചേന എന്തായെന്ന് നോക്കാം. അതേപോലെ തന്നെ ചേന വെന്തെങ്കിൽ നമുക്ക് നമ്മുടെ ഏത്തക്കായും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചേന നമുക്ക് നന്നായിട്ട് വെന്തോ എന്ന് നോക്കാം. അപ്പം നന്നായിട്ടിത് തിളക്കുന്നുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം ഇത് എത്രത്തോളം വേവായെന്നേ. ആ ഒരു 3/4% വേവായിട്ടുള്ളൂ. അപ്പോൾ ഈ ടൈമിൽ നമുക്കിതിലേക്ക് ഞാൻ ഒരു ഏത്തക്ക, ഒരു മീഡിയം സൈസിൽ ഒരു ഏത്തക്ക, ഒരു പച്ച ഏത്തക്കായാണ് എടുത്തേക്കുന്നത്. അതും സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ടൈമിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ചേനയും ഏത്തക്കായും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ തന്നെ മഞ്ഞപ്പൊടിയും, 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ അതേപോലെ 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കുരുമുളക് പൊടി 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഇനി ഇത് ഇതിൻ്റെ അകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വേവണം. ഈ ഇട്ട് കൊടുത്തിരിക്കുന്ന പൊടിയെല്ലാം ഈ കായലോട്ടും ചേനയിലോട്ടും എല്ലാം ഒന്ന് പിടിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് വീണ്ടും നമുക്കിത് വേവിച്ചെടുക്കാം. 1/4 കപ്പോളമുള്ള കടലയും ഞാൻ ഇതേപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കായും ഈ ചേനയും ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഈ കടല ഇതിലേക്ക് ആഡ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മിക്സും ആഡ് ചെയ്യണം. അപ്പോൾ ഈ ചേയും ഈ ചേനയും കായും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഏത്തക്കായും ചേനയും ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഒന്ന്. നമ്മുടെ ഏത്തക്കായും ചേന അതേപോലെ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്നില്ലേ ആ 1/4 കപ്പ് കടല, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് കടലയും ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ ഇതുവരെ ഇതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ആ അരപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിതിൽ ഉപ്പിടുന്നുള്ളൂ. അപ്പോൾ കടലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് നമ്മളെല്ലാം ചേർത്ത് കൊടുത്തു. അതിനുശേഷം വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ അരപ്പ് ഈ കടലയിലോട്ടും ചേനയിലോട്ടും ഏത്തക്കായയിലോട്ടും എല്ലാം പിടിക്കാൻ വേണ്ടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ ടൈമിൽ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള കൂട്ടുകറിക്ക് ആവശ്യമായിട്ടുള്ള നമുക്ക് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല. കടലയിൽ ഞാനൊരു വളരെ കുറച്ച് ഉപ്പേ ചേർത്ത് വേവിച്ചിട്ടുള്ളൂ, ഒരുപാട് ഉപ്പൊന്നും ചേർത്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വെന്തതാണ്. ഇനി ജസ്റ്റ് നമ്മുടെ അരപ്പ് ഇപ്പോൾ ഒഴിച്ചില്ല, നമ്മുടെ അരപ്പ്, ആ അരപ്പൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നിങ്ങളിപ്പോൾ ഇട്ട് കൊടുത്ത് ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം. ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഉപ്പ് ഇതിലേക്ക് ചേർക്കാം.
അപ്പം ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കില്ല, ഒരുപാടൊന്നും വെള്ളമായി പോകരുത്. കൂട്ടുകറി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സദ്യയിൽ സൈഡിൽ വെക്കുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഒരുപാടങ്ങ് വെള്ളമാക്കി കളയരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കറക്റ്റായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കിനി കുറച്ച് നേരം കൂടെ, അതായത് നമ്മുടെ അരപ്പ് ഒന്ന് ഇട്ട് കൊടുത്ത് അരപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടി നമുക്ക് ഒരു 2 മിനിറ്റ് കൂടെ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് ആ അരപ്പൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അരപ്പ് ദേ ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് മതി. ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് മതി. ഇനി നമുക്കിത് എടുത്ത് വേറൊരു അടുപ്പത്തോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ കടുക് താളിക്കാൻ തുടങ്ങാം. ആ കടുക് താളിക്കുന്നതിൻ്റെ അകത്താണ് നമ്മൾ ഈ കൂട്ടുകറിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് വരുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് വേറൊരു പാൻ വെക്കാം. അപ്പം ദേ ഞാൻ കടുക് വറക്കാനായിട്ട് വേറൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. 1 സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ദേ ഇവിടെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്കൊരു 1/2 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടണം. അപ്പം നമ്മുടെ കടുക് കൂടെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3-4 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കുക. ഒരു 3-4 ചെറിയുള്ളി എടുത്തിട്ടുള്ളത്, അത് നമുക്ക് ദേ ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ 2 വറ്റിൽമുളക്, വറ്റിൽമുളക് ഇട്ടു. അതും വേസ്റ്റ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി നല്ലതുപോലെ മൂപ്പിച്ചെടുക്കും. നമ്മുടെ ചെറിയുള്ളിയും വറ്റിൽമുളകും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് തീ വളരെ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ സമയത്താണ് ഞാൻ പറഞ്ഞ ആ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറഞ്ഞില്ലേ, കൂട്ടുകാർക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതേ തേങ്ങയാണ്. ഞാനൊരു 1/2 കപ്പോളമുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മളിതൊരു കരിയാതെ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ, നന്നായിട്ട് മൂത്ത് ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ നമുക്ക് ഈ തേങ്ങ വറുത്തെടുക്കണം. ഈ ഒരു തേങ്ങ വറുത്തിടുന്നതാണ് ആ കൂട്ടുകറിക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇതേപോലെ നന്നായിട്ട് വളരെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാമേ. അപ്പം കണ്ടോ, ഇതേ നമ്മുടെ തേങ്ങ ഞാൻ തേട്ടുണ്ടോ, നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ വളരെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താണ് ഈ മൂപ്പിച്ചെടുത്തിരിക്കുന്നത്. എന്നാലേ നന്നായിട്ട് മൂത്ത് വരത്തുള്ളൂ, അല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ തേങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പം വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇത്രയും തേങ്ങ എടുത്തത്. അപ്പം നിങ്ങൾ എടുക്കുന്ന എല്ലാത്തിൻ്റെ അളവ് വെച്ച് വേണം നിങ്ങൾ ഈ തേങ്ങ വറുത്തിടാൻ. എത്രത്തോളം തേങ്ങ വറുത്തിട്ടാലും നല്ലതാണ്, നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഈ ഇത് വറുത്ത് വെച്ചിരിക്കുന്ന ഈ തേങ്ങ നമുക്ക് നമ്മുടെ കൂട്ടുകറിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കൂട്ടുകറിയിലേക്ക് ഞാൻ ഈ തേങ്ങ ആഡ് ചെയ്യുക. വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ തേങ്ങയും നമുക്ക് ഈ കൂട്ടുകറിയിലോട്ട് ആഡ് ചെയ്യാം. അപ്പം നമ്മൾ തേങ്ങയെല്ലാം ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം കണ്ടോ, ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കണം, ഇളക്കി യോജിപ്പിക്കണം. അപ്പം നമ്മുടെ സദ്യ സ്റ്റൈൽ നാടൻ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവർക്കും അറിയാവുന്ന, കാരണം നമ്മൾ മലയാളികൾക്ക് സദ്യകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവം തന്നെയാണ് നമ്മുടെ കൂട്ടുകറി. നമ്മുടെ കൂട്ടുകറിയിൽ ഞാൻ ആ തേങ്ങയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ടോ സെർവിങ് പ്ലേറ്റിലോട്ടോ ഒക്കെ മാറ്റി നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ട് കാണിച്ചു തരാമേ. അപ്പം നമ്മുടെ സദ്യ സ്റ്റൈൽ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ബൗളിലോട്ടൊക്കെ മാറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതേപോലെ ഈ ഓണത്തിന് നിങ്ങളും ഇതേപോലെ കൂട്ടുകറി വെച്ച് നോക്കണം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കൂട്ടുകറിക്ക്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരണം. ഇനി ഇതേപോലെ ഒരു നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണുന്നിടം വരെ ബൈ ബൈ, ടേക്ക് കെയർ.